ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ഇന്ന് മൂന്നാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ഭാഗം 19-20 ശ്ലോകം വരെ. എത്ര എടുത്ത് നമ്മൾ 20 ശ്ലോകം വരെ അല്ലെ? പ്രണാം. എത്ര വരെ എടുത്ത്? 20 എടുക്കണം. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? 19 ശ്ലോകത്തില് എന്തൊക്കെയാ പറഞ്ഞത്? കൂടാതെ കടമ എന്നതിലേക്ക് പരമപദത്തിൽ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല എന്ന് നമ്മൾ ശരിയായ മാർഗനിർദ്ദേശം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അല്ലെ. സന്യാസി പോലും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങള് അനുഷ്ഠിച്ചേ പറ്റൂ. ആർക്കും എന്തിനു മാറാൻ സാധിക്കില്ല? വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ നിന്ന് മാറാൻ ആർക്കും സാധ്യമില്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം നമ്മൾ എന്തിലേക്ക് കടക്കാൻ? നമ്മള് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട്. അത് ഗൃഹസ്ഥരായാലും എല്ലാവർക്കും, സന്യാസി പോലും അങ്ങനെ ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ ഗൃഹസ്ഥരെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. സന്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പരിത്യജിക്കുക. സന്യാസി പോലും അങ്ങനെ ചെയ്യേണ്ടത്. അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്തിരിക്കണം? നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. പിന്നെ അല്ലാതെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞു? കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. കർമ്മം നമ്മൾ എന്തായാലും, നമ്മൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്തായാലും ചെയ്തേ പറ്റൂ. അത് ഉപേക്ഷിക്കാൻ പറ്റുന്ന എപ്പോഴാണ്? നമ്മൾ അത്രയും ലെവൽ എത്തുമ്പോൾ. അങ്ങനെ ആകുമ്പോൾ നമുക്കത് മാറ്റാൻ പറ്റും. അല്ലാത്തവരെല്ലാവരും എന്ത് ചെയ്യണം? കർമ്മം ചെയ്തേ പറ്റൂ. ഒരു സംശയമില്ല. ഭഗവാൻ പറഞ്ഞു. പിന്നെ വേറെ എന്ത് പറഞ്ഞു? നമ്മള് ദേവന്മാരാരാണ് അല്ലെ? നമ്മള് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പോ നമുക്ക് കുറെ കാര്യങ്ങൾ വേണം. അതൊക്കെ നമുക്ക് നടത്തി തരുന്നത് ആരാണ്? ദേവന്മാരാണ്. അതൊക്കെ നമുക്ക് തരുന്നതാണ് ദേവന്മാര്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരെ നിയമിച്ചിരിക്കുന്നത്? ദേവന്മാരെ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതൊക്കെ കിട്ടിയിട്ടും അവർക്ക് വേണ്ടി സമർപ്പിക്കാതെ നമ്മള് ഉപയോഗിച്ചവരാ നമ്മൾ ആരാണ്? ചോരന്മാരാണെന്ന് പറഞ്ഞു ഭഗവാൻ അല്ലെ. അങ്ങനെയുള്ളവരാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെന്ത് പറഞ്ഞു? പിന്നെന്താണ്? പാപത്തെയാണ് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്നും സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ ശരിക്കും ഉപയോഗിക്കാനുള്ളത് എന്നും കൂടി നമുക്കത് മനസ്സിലായി അവിടെ. അപ്പൊ പിന്നെ വേറെ എന്താ പറഞ്ഞത്? ഇത്ര ഉള്ളത് നല്ല പിന്നെ എന്ത് പറഞ്ഞു? അർജുനനോട് പറഞ്ഞു. അതെത്തിയ നമ്മള് 19 നിഷ്കാമ, അതായത് കർമ്മം ചെയ്യണം. കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. അർജുനനോട് ഭഗവാൻ പറഞ്ഞത് എന്താണ്? നീ നിഷ്കാമകർമ്മം ചെയ്യണം. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യണം എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു. 20 വരെ എത്തിയില്ലേ നമ്മള്? 20 അല്ല 20 എടുത്ത്. ജനകന്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ജനക മഹാരാജാവ് എങ്ങനെയാണ്?
ആത്മസാക്ഷാത്കാരം നേടിയ രാജാവാണ് ജനക മഹാരാജാവ്. ആ ജനക മഹാരാജാവ് പോലും എന്ത് ചെയ്തിരുന്നു? ഈ പറഞ്ഞ പോലെ തന്നെ വിധിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നു. എന്തിനാ ചെയ്തത്? ആ പ്രജകളെ ജനങ്ങളെ പ്രേരിപ്പിക്കാൻ ഇതുവരെ എത്തിനെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജനക മഹാരാജാവ് ചെയ്തത്. അപ്പൊ അതേപോലെ തന്നെ എന്ത് ചെയ്തിരിക്കണം? നേതാക്കന്മാരൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്തിരിക്കണം എന്നാ പറയുന്നത് ഭഗവാൻ. അപ്പൊ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇവിടെ ഓം നമോ ഭഗവതേ വാസുദേവായ യത്യതാചരതി ശ്രേഷ്ഠ സത്തദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്താദനു വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്താലും സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ അനുകരിക്കും. മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം ചെയ്യുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അർജുനോട് പറയണം, നീ എന്ത് ചെയ്യണം? നിന്റെ കടമ എന്താണോ? നീ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ കർത്തവ്യം, വിധിക്കപ്പെട്ട കർമ്മം എന്ന് പറഞ്ഞ അർജുനനെ സംബന്ധിച്ച് എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നീ എന്തായാലും യുദ്ധം ചെയ്തിരിക്കണം. കാരണം നീ ആരാണ്? നീ ഒരു രാജകുടുംബത്തിൽ ജന്മമെടുത്തവനാണ്. നീ ഒരു ക്ഷത്രിയനാണ്. അപ്പൊ നീ കർമ്മം ചെയ്തില്ലെങ്കിൽ നിന്റെ കീർത്തി നഷ്ടപ്പെടുന്നു മാത്രല്ല, നിന്നെ അനുകരിക്കും എല്ലാവരും. നാളെ നിന്നെ കുറിച്ച് എല്ലാവരും പഴി പറയുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്തിരിക്കണം? നീ കർമ്മം ചെയ്യണം. കാരണം ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ത് ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കും. നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാലോ എല്ലാവരും അതിനെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ പറയുമ്പോ എന്താണ് പറയുന്നത്? നമ്മൾ ഒരാളെ ഉപദേശിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആദ്യം നമ്മൾ ആദ്യം അത് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഒരാളെ ഉപദേശിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു ആചാര്യൻ എന്ന് പറയുന്നത് ആരാണ്? ആചരിച്ച് കാണിക്കുന്നവനായിരിക്കണം ആചാര്യൻ. നമ്മൾ എന്തൊരു കാര്യം ഒരാളോട് പറയണമെങ്കിൽ ആദ്യം എന്ത് വേണം? നമ്മൾ അത് ചെയ്തിട്ട് വേണം നമ്മൾ മറ്റുള്ളവരോട് പറയാനായിട്ട്. അപ്പൊ ആചരിച്ച് കാണിക്കുന്ന വ്യക്തി, അതാണ് ആര്? ആചാര്യൻ എന്ന് പറയുന്നത്. അതാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് വേണ്ട വിധം പെരുമാറ്റം ശീലിച്ചിരിക്കണം എന്നാണ് മഹാപ്രഭു പറയുന്നത്. അപ്പൊ ഒരു ആചാര്യൻ എന്ന് പറയുന്നത് മറ്റുള്ളവരോട് പറയുക മാത്രമല്ല വേണ്ടത്, എന്ത്? പ്രവർത്തിച്ച് കാണിക്കുന്ന വ്യക്തി ആയിരിക്കണം ഒരു ആചാര്യൻ അല്ലെങ്കിൽ ഉത്തമ ഗുരു എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ എന്താ പറയണത്? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് പറഞ്ഞ ഈ 3 ലോകങ്ങള്, ഭഗവാന്റെ 3 ലോകങ്ങൾ എന്ന് പറഞ്ഞ ഏതൊക്കെയാണ്? ഈ ഭൗതിക ലോകവും ആത്മീയ ലോകങ്ങളും. ഈ 3 ലോകങ്ങളിലും ഭഗവാന് ചെയ്യേണ്ടതായിട്ട് ശരിക്കും പറഞ്ഞ ഒന്നുമില്ല. കാരണം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് ആര്? ഭഗവാൻ. ഭൗതികമായാലും ആത്മീയമായാലും എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാന്റേതായിട്ടാണ് അല്ലാതുള്ളത്. ഇപ്പൊ ഭഗവാൻ സമ്പൂർണനാണ്, പരിപൂർണനാണ് ഭഗവാൻ. ഭഗവാന് ചെയ്യേണ്ടതായിട്ടോ ഭഗവാന്റേതായിട്ടാണ് എല്ലാതുള്ളത്. ഒന്നുമില്ല ഭഗവാന് ചെയ്യാനായിട്ട്. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്യുന്നു? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ഭഗവാൻ ഇവിടെ എന്താ പറയണത്? ഒരിക്കലും ഭഗവാൻ എന്താ ആഗ്രഹിക്കുന്നില്ല? ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളെ നിഷേധിക്കാനായിട്ട്. അത് നിഷേധിക്കാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാൻ നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഒരിക്കലും വേദശാസനകളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാൻ ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ അത് നമുക്ക് ചെയ്ത് കാണിച്ചെന്താണ്? ശാസ്ത്രങ്ങളെ നിഷേധിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാന് പോലും എന്ത് ചെയ്യുന്നില്ല? ആ ശാസ്ത്രങ്ങളെ ഭഗവാൻ പോലും അതിനെ ലംഘിക്കുന്നില്ല എന്നുള്ളത് ഇവിടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരാണ്. അപ്പൊ നമ്മൾ അത് അനുസരിക്കേണ്ടവർ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. യദി ഹ്യം ന വർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതഃ മമ വർത്തമാനു വർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. ഇപ്പൊ ഞാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തില്ല എന്ന് വിചാരിക്കൂ, അപ്പോഴും എന്ത് സംഭവിക്കും? ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരും. കാരണം ഭഗവാനാണ്, സർവേശ്വരനാണെന്ന് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഭഗവാൻ എല്ലാവരും പിന്തുടരും. പക്ഷെ എന്ത് സംഭവിക്കില്ല അവിടെ? എന്താണ് സംഭവിക്കുന്നത്? ഭഗവാൻ അവിടെ എന്താ ചെയ്തത്? ഭഗവാൻ ആ ശാസ്ത്രങ്ങളെ നിഷേധിച്ചതുപോലെ ആയിരിക്കും അല്ലെ? അതുകൊണ്ട് ഭഗവാൻ പറയാണ്, അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ആ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നത്. കാരണം ഭഗവാൻ ആരും ചോദിക്കണമെന്നില്ല. ഭഗവാൻ അവതരിച്ചത് തന്നെ എന്തിനാണ്? ധർമ്മം നിലനിർത്താൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. എന്നിട്ട് ഭഗവാൻ ആ ധർമ്മത്തെ നിഷേധിച്ചു കഴിഞ്ഞാലോ സ്വാഭാവികമായിട്ട് ഇപ്പൊ ആരും ചോദിക്കണമെന്നില്ല. പക്ഷെ അതെന്തായിട്ട് മാറും? അത് മറ്റുള്ളവരും അതിനെ അതേപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്തു. അപ്പൊ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വന്ന് അവതരിച്ചത്. അങ്ങനെ
അല്ലെങ്കിൽ തന്നെ ഭഗവാൻ ഇപ്പൊ ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഭഗവാൻ സർവോത്കൃഷ്ടനായ ഭഗവാന്റെ ആധികാരിത്വത്തെ ഓർത്ത് സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ പിന്തുടരും. പക്ഷെ അപ്പോഴും അവിടെ എന്ത് സംഭവിക്കും? ആ ഭഗവാൻ ഒരു ആചാര്യന്റെ പോലെ ആവില്ലല്ലോ സാധാരണ ജനങ്ങളുടെ മുന്നില്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്ത് കാണിച്ചു? ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കാണിച്ചു. വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ഭഗവാനും ചെയ്തു കാണിച്ചു. ഉത്സീദേയോ യൂരിമേ ലോകാനാ കുര്യാം കർമ്മ ചേദഹം ശങ്കരസ്യ ചാപ കർത്താസ്യാമോപഹന്യാമിമ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഞാനിപ്പോ കർത്തവ്യങ്ങൾ നിർവഹിക്കാതിരുന്നാലോ ഈ ലോകം മുഴുവൻ നാശം വരും. പിന്നെ അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് കാരണമായിട്ട് മാറും. ജീവജാലങ്ങളുടെ എല്ലാം സമാധാനം നഷ്ടപ്പെടും. അതായത് ഈ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു പോകും അല്ലെ? ഈ സമൂഹത്തിലുള്ള ആ ഒരു എന്താണ് സമാധാനം, അതിനൊക്കെ എന്ത് ബാധിക്കും? ഭഗവാൻ ധർമ്മത്തെ നിഷേധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും അതേപോലെ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് സമാധാനമെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു കാണിച്ചു? എല്ലാം ചെയ്തു കാണിച്ചു. ഇവിടെ ഭഗവാനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അനുസരിക്കുകയാണ് വേണ്ടത്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കണം. ഒരിക്കലും നമ്മൾ ഭഗവാനെ അനുകരിക്കരുത്. ഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തി ചെറിയ വിരലുമേൽ പോക്കിയിട്ടാണ് ഭഗവാൻ ചെയ്തത്. ചെറിയൊരു വിരലിലാണ് ഗോവർദ്ധന പർവ്വതം ഭഗവാൻ ഉയർത്തിപ്പിടിച്ചത്. നമുക്കൊരു ചെറിയ വിരലും ഒരു ചെറിയൊരു കല്ല് പോലും എടുക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ നമുക്ക് അതിനെ അനുകരിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്? അനുകരിക്കാൻ പാടില്ല. സക്ത കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ്തഥാ സക്ത ചികീർഷിർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. അറിവില്ലാത്തവർക്ക് എന്താണ്? ഒന്നും അറിയില്ല. അപ്പൊ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും അവര്. അങ്ങനെ അപ്പൊ അവരെന്താണ്? കറക്റ്റ് ആയിട്ട് കർമ്മം ചെയ്യും. കാരണം അവരെന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേറെ ഒന്നിനെ കുറിച്ച് അറിയില്ല. അതുകൊണ്ട് അവർ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും ഫലം ആഗ്രഹിച്ചുകൊണ്ട്. അപ്പൊ വിദ്വാൻമാരെന്ത് ചെയ്യണം? അവരും കർമ്മം പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ അവരെന്ത് ചെയ്യാൻ പാടില്ല? ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. കാരണം അവർക്ക് അറിയാം എന്ത്? ഫലത്തിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല. വിദ്വാൻമാരാണ്, അറിവ് കിട്ടിയവരാണ്. അവർക്ക് എന്തുണ്ടാവാൻ പാടില്ല? ഫലത്തില് ആസക്തി ഉണ്ടാവാൻ പാടില്ല. പക്ഷെ അറിവില്ലാത്തവർക്ക് എന്ത് ചെയ്യാം? ഫലകാംക്ഷയോടെ കർത്തവ്യങ്ങൾ നിറവേറ്റാം. അപ്പൊ അവര് ഫലം ആഗ്രഹിച്ചുകൊണ്ട് അവർ ചെയ്യാൻ. കാരണം അവർക്ക് അറിവില്ലാത്തവരാണ് അവര്. പക്ഷെ അറിവുള്ളവര് ഫലം ആഗ്രഹിക്കാതെ വേണം എന്ത് ചെയ്യാൻ? കർമ്മം ചെയ്യാനായിട്ട്. മറ്റുള്ളവരെ നല്ല വഴിക്ക് കൊണ്ടുവരാനായിട്ട് അവര് പ്രവർത്തിക്കുകയും വേണം. കൃഷ്ണാവബോധത്തിലുള്ളവനും കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അതായത് ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തിയും കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കർമ്മത്തിന്റെയും ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തില്. ഇപ്പൊ ഒരാള് കർമ്മം ചെയ്യുന്നത്, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി കർമ്മം ചെയ്യുന്നതോ ആ വ്യക്തിയുടെ ആഗ്രഹം എന്തായിരിക്കും? ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യാം. അതാണ് ആര് ചെയ്യുക? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്നത്. ശാരീരിക ബോധത്തിലുള്ള വ്യക്തി അല്ലെങ്കിൽ ഭക്തനല്ലാത്തൊരു വ്യക്തി കർമ്മം ചെയ്യുന്നത് എന്തിനാണ്? തന്റെ സന്തോഷത്തിനും തന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനാണ് ആര് കർമ്മം ചെയ്യുക? ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി കർമ്മം ചെയ്യുക. അതാണ് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്തൊരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ചെയ്യുന്നതെല്ലാം തന്റെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യും. ശാരീരിക ബോധത്തിലുള്ള വ്യക്തി എല്ലാം തന്റെ സന്തോഷത്തിന് വേണ്ടി, തന്റെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. ബുദ്ധിഭേദം ജനയേതം അജ്ഞാനാം സകർമ്മ സംഖ്യനാം ജോഷയെ സർവകർമാണി വിദ്വാൻ യുക്താസമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തി ഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കണമെന്നില്ല? പെട്ടെന്ന് തന്നെ ഭക്തി വരണം എന്നില്ല എല്ലാവർക്കും അല്ല. എല്ലാവരും ഒരേ ലെവലിലല്ല. ഓരോരുത്തരുടെ തോത് അനുസരിച്ച് ഭഗവാനോടുള്ള ഭക്തിയുടെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തില് ആസക്തിയുള്ള അജ്ഞരായ ആളുകൾ, ഇപ്പൊ നമ്മൾ പറഞ്ഞു വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നത് അജ്ഞരായവർക്ക് എന്താണ്? അവർക്ക് അറിയില്ല കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്ന്, അജ്ഞരായവർക്ക്. അപ്പൊ അവരങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ അവരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? വിലക്കാൻ പാടില്ല. അവര് ആ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ കർമ്മം ചെയ്തോട്ടെ, അതിനെ നമ്മൾ ഒരിക്കലും വിലക്കാനായിട്ട് പാടില്ല.
എന്താണ് അവര് ചെയ്ത് വരുമ്പോ ക്രമേണ അവരുടെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഇവരെ പ്രേരിപ്പിക്കാം. നമുക്ക് പല രീതിയിലും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെന്തിലേക്ക് കൊണ്ടുവരാം, ഈ കൃഷ്ണാവബോധത്തിലേക്ക് വരുത്താൻ സാധിക്കും. പക്ഷെ അവര് ചെയ്യുന്നതിനെ നമ്മൾ ചെയ്യാൻ പാടില്ല, വിലക്കാൻ പാടില്ല. അവര് ചെയ്യുന്നത് അവര് ചെയ്തിട്ട് പതുക്കെ അവർക്ക് ക്രമേണ അവരെന്തിലേക്ക് വരും, കൃഷ്ണാവബോധത്തിലേക്ക് തന്നെ വരും. പക്ഷെ ഒരിക്കലും നമ്മൾ അവരെ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യണ്ടെന്ന് പറയാനായിട്ട് പാടില്ല. മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. അപ്പൊ അവരും അങ്ങനെയുള്ളവരാണ്, അജ്ഞരാണല്ലേ, മൂഢന്മാരാണ്. അവരുടെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് എന്താണ്, നേരിട്ട് തന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കും. അപ്പൊ കൃഷ്ണാവബോധം കിട്ടിക്കഴിഞ്ഞാലും പിന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ. പക്ഷെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിന്നതിന് ശേഷമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഈ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യേണ്ടതില്ല എന്നുള്ളത് നമ്മൾ ചെയ്യാതിരിക്കുന്നത്. അതുവരെ നമ്മൾ എന്ത് ചെയ്യണം, വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്യണം. അപ്പോ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തിലൂടെ തന്നെ കിട്ടും, ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് സിദ്ധിക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്തും കൂടി കിട്ടും, വേറെ ഒന്നും കൂടി കിട്ടുമല്ലോ. എന്താ കിട്ടുന്നത്, ഓർമ്മയുണ്ടോ? ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റും. അതും കൂടി കിട്ടും നമുക്ക് അല്ലെ. ഭഗവാന്റെ അടുത്തേക്കുള്ള എൻട്രിയും കൂടി കിട്ടണം നമുക്ക്. പ്രിയതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. അപ്പൊ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവം കൊണ്ട് മോഹിതനായ ജീവാത്മാവ് വിചാരിക്കുകയാണ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. വാസ്തവത്തിൽ ഇതാരാ ചെയ്യുന്നത്, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. പക്ഷെ ജീവാത്മാവ് വിചാരിക്കുന്നു താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ആ മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവം കൊണ്ട് നമ്മൾ എന്ത് സംഭവിച്ചു, നമുക്ക് ഭഗവാനെ മറന്നുപോയി. ഭഗവാനും തമ്മിലുള്ള ആ ബന്ധം നമ്മൾ മറന്നുപോയി. നമ്മുടെ ഋഷികേശൻ, ഭഗവാൻ എന്ന് പറഞ്ഞത് ഋഷികേശനാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് എന്നുള്ളതൊക്കെ നമ്മള് മറന്നുപോയത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സുഖിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. നമ്മളെല്ലാം മറന്നുപോയി. ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധവും ഒക്കെ നമ്മൾ മറന്നുപോയത് കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തത്വവിത്തു മഹാബാഹോ ഗുണകർമാവിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജത്തെ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. ഈ പരമസത്യത്തെ ഗ്രഹിക്കുക. പരമസത്യത്തെ എങ്ങനെ ഗ്രഹിക്കാൻ സാധിക്കുക, ഏതൊക്കെ ഭാവത്തിൽ ഗ്രഹിക്കാൻ സാധിക്കും, ഓർമ്മയുണ്ടോ? പരമസത്യത്തെ ഗ്രഹിക്കുന്ന 3 ഭാവങ്ങള് പരമാത്മേതി ഭഗവാനേതി അല്ലെ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദിത എന്നല്ല. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമുക്ക് എന്ത് സാധിക്കും, ആ പരമസത്യത്തെ ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഗ്രഹിച്ച ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും, പിന്നെ ഫലകാംക്ഷ ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ തന്നെ കർമ്മം ചെയ്യാനും അയാളുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം എന്തിലേക്ക് തന്നെ തിരിയും, ഭഗവാനിലേക്ക് തിരിയും. ഭൗതികമായി യാതൊരു കാര്യത്തിലും അയാളുടെ മനസ്സ് പോകുന്നില്ല, ഇന്ദ്രിയങ്ങൾ പോകുന്നില്ല. അയാൾക്ക് ഫലകാംക്ഷയോടെ കർമ്മം ചെയ്യാനായിട്ടും അതിന്റെ വ്യത്യാസം എന്താണെന്നും അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോ ഇങ്ങനെ ഈ ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവന്, പരമസത്യത്തെ അറിയുന്നവന് ഭാഗവതം എന്താ പറയണത്, തത്വവിത്ത് എന്നാണ് വിളിക്കുന്നത്. പരമപുരുഷനുമായുള്ള തന്റെ ബന്ധത്തെ കുറിച്ചുള്ള വാസ്തവികമായിട്ടുള്ള അവസ്ഥ അയാൾക്ക് ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പരമസത്യത്തെ 3 ഭാവത്തിൽ മനസ്സിലാക്കുന്നവൻ ആരാണ്, അറിയുന്നവൻ തത്വവിത്ത് എന്നാണ് അറിയപ്പെടുന്നത്. പ്രകൃതേർഗുണ സമ്മൂഢ സജ്ജദേ ഗുണ കർമ്മസു താന കൃഷ്ണവിദോ മന്താൻ കൃഷ്ണ വിന്നാവിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാകുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കാൻ പാടില്ല. ഇവിടെ പറഞ്ഞ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ മോഹിതരായിട്ട് അജ്ഞാനികൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കും. അപ്പൊ അവരെന്താ സംഭവിക്കുന്നത്, ഭൗതികമായ കർമ്മങ്ങളിൽ ആസക്തരാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഭൗതികമായ
കർമ്മങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആസക്തരാകും. അറിവില്ലായ്മ കൊണ്ട് അവരെന്ത് ചെയ്യും? ആ പ്രവർത്തികളും അതിനനുസരിച്ച് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവരെ നമ്മൾ എന്ത് പറഞ്ഞ, അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കാനായിട്ട് പാടില്ല. ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു അലസൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ശാരീരിക ബോധത്തോട് ആകൃഷ്ടനായി കഴിഞ്ഞാൽ അയാൾ ആരാണ്? മന്ദനാണ്, അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്തവനാണെന്ന് പറയാം. ശാരീരിക ബോധത്തോട് കൂടുതൽ നമുക്ക് ആകർഷണം വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഭൗതികമായ വിഷയങ്ങളോട് ആസക്തി ഉണ്ടാകുന്നതും അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതിന്റെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് ഭഗവാനിലേക്ക് ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നതും. മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മ ചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വ യുദ്ധ സ്വാഭിഗതജ്വരഃ. അതുകൊണ്ട് അർജുന, നീ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുക. നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായ ജ്ഞാനത്തോടെ ലാഭേച്ഛയില്ലാതെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ അലസതയില്ലാതെ നീ എന്ത് ചെയ്യൂ? യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഈ കർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുക, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ചെയ്യണം. അലസത ഉണ്ടാവാൻ പാടില്ല, ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല, ലാഭം ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ യുദ്ധം ചെയ്യാനായിട്ടാണ് ഇവിടെ അർജുനനോട് പറഞ്ഞത്. എങ്ങനെയാണെന്ന് പറയാൻ ഇവിടെ ഒരു ഉദാഹരണം പറയണത് എന്താണ്? ഒരു കാഷ്യർ ജോലിക്ക് പോകുമ്പോ എന്താണ്, അവിടെ കുറെ ലക്ഷക്കണക്കിന് പൈസ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ വൈകുന്നേരം അവിടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് പോരുമ്പോ എങ്ങനെയാണ്? അത് മുഴുവൻ അവിടെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ പോരുന്നത്, അല്ലെ? അപ്പൊ അതേപോലെ അത് ഒന്നും ആരുടെ അല്ല? ആ വ്യക്തിയുടേതല്ല. അതെല്ലാതും അവിടെ ഏൽപ്പിച്ച് നമ്മൾ പോരുന്നു. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നു, നമ്മളിവിടെ നമ്മളെല്ലാം ഉപയോഗിക്കുന്നു. പക്ഷെ നമ്മൾ പോകുമ്പോൾ എന്താണ്? ഒന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല, നമ്മുടേതായിട്ടുള്ള ഒന്നുമില്ല. എല്ലാം ആരെയാണ്? ഭഗവാന്റേതാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മൾ ഓരോന്ന് ഉപയോഗിക്കുമ്പോഴും നമുക്ക് എന്ത് മനസ്സിലാക്കണം? ഇത് എന്റേതല്ല, ഇത് ഭഗവാന്റേതാണ്, എനിക്കിതില് അവകാശമില്ല, എനിക്ക് എന്ത് മാത്രമേ ഉള്ളത്? അത് കൈകാര്യം ചെയ്യാനും മാത്രമേ ഉള്ളൂ എന്നുള്ളത് ആരും മനസ്സിലാക്കണം. ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടതാണ്. യേമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കാം, അസൂയ ഇല്ലാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങളെല്ലാം അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് അവർക്ക് സാധിക്കും. കൃഷ്ണനിൽ വിശ്വാസമില്ലാതെ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന തത്വജ്ഞാനികൾക്ക് പലരുമുണ്ട്. അപ്പൊ നമ്മൾ ഈ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് എന്താ സാധിക്കുക? ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം, ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുക, ആത്മീയമായിട്ട് ഉന്നതി നേടാം. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണം? ഇപ്പൊ ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ, നമ്മൾ ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങള് നമ്മൾ അതിനെ സഹായിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എടുക്കുന്ന ഗ്രന്ഥം, ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ തീരുമാനിച്ചു. അപ്പൊ നമ്മൾ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തൊരു വ്യക്തി എഴുതിയ ഭഗവത്ഗീത, വ്യാഖ്യാനം ചെയ്ത ഒരു ഭഗവത്ഗീതയാണ് അത് എടുത്തിരിക്കുന്നതെങ്കിൽ, അതായത് അല്ലാത്ത ഒരു വ്യക്തിയുടെ ഭഗവത്ഗീതയും ഭക്തനായ ഒരു വ്യക്തിയുടെ ഭഗവത്ഗീത, അതായത് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞ, ഭക്തനല്ലാത്തൊരു വ്യക്തി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്താ പറയാ, ഇപ്പൊ മെഡിറ്റേഷൻ ആണ് നോക്കി, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനാണെങ്കിൽ ആ വ്യക്തി അതില് വ്യാഖ്യാനങ്ങൾ എഴുതുമ്പോൾ അതിന്റെ ഭാഷ്യത്തിൽ ഏറ്റവും കൂടുതൽ എന്തിനെ കുറിച്ചായിരിക്കും പറയുന്നുണ്ടാവുക? അതിനെ കുറിച്ചായിരിക്കില്ല. കാരണം മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പൊ അതിന്റെ ബേസിലായിരിക്കും എന്ത് സംഭവിക്കുക? അതിന്റെ ഭാഷ എഴുതി വരുന്നത്. പക്ഷെ ഒരു ഭക്തനാണെങ്കിലോ, ഒരു ഭക്തന്റെ ഉദ്ദേശം എന്താണ്? എല്ലാവരും ഭക്തന്മാരാക്കാന്നുള്ളതാണ്. എല്ലാവരും ഭക്തന്മാരാക്കാൻ, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുക, എല്ലാവർക്കും ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുക. അതാണ് ആരുടെ ലക്ഷ്യം? ഒരു ഭക്തന്റെ ലക്ഷ്യം. അപ്പൊ ഏതാണോ നമ്മൾ തെരഞ്ഞെടുക്കുന്നത് അതനുസരിച്ചാണ് നമ്മുടെ ജീവിതം പോകുന്നത്. നമ്മളിപ്പോ ആ വ്യക്തിയുടെ നമുക്ക് എന്താ പറയാ, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ളത് അതാണ് തെരഞ്ഞെടുത്തു കഴിഞ്ഞാലോ നമുക്ക് എന്ത് സാധിക്കുന്നില്ല? ഭക്തിയിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കില്ല. ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തന്മാരുടെ കയ്യിൽ നിന്നായിരിക്കണം നമ്മളിത് മനസ്സിലാക്കേണ്ടതും നമ്മൾ പഠിക്കേണ്ടതും. അല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? അത് എളുപ്പം സാധിക്കില്ല.
അപ്പൊ നമ്മളെപ്പോഴും ഭഗവാനില് വിശ്വസിച്ച് ഭഗവാന്റെ ഭക്തന്മാരെ ആയിരിക്കണം നമ്മളെപ്പോഴും ഫോളോ ചെയ്ത് പോകേണ്ടത്. കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്കൊരിക്കലും മോചനമില്ല. ആർക്കാണ്? ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന തത്വജ്ഞാനികൾക്ക്. എന്നാൽ സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസം ഉറപ്പിച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പോ ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് ഭഗവത് കൽപ്പനകളിൽ വിശ്വാസം ഉറച്ച ഒരു സാധാരണ മനുഷ്യന് ഭഗവാന്റെ കൽപ്പന നിറവേറ്റാൻ സാധിച്ചില്ലെങ്കിൽ കൂടി എന്താണ്? കാർമിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മുടെ കാർമിക നിയമം എന്താണോ ഇതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? എന്താ വേണ്ടത്? നമുക്ക് എന്തിൽ വിശ്വാസം ഉണ്ടാണോ? ഒന്ന് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാണോ? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാണെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം. അതറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തന്മാരുമായിട്ടുള്ള ഒരു അസോസിയേഷൻ ഉണ്ടാവണം. ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും? ഭക്തന്മാരുടെ ഇത്തരത്തിലുള്ള ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് സാധിക്കും. എത്രത്തോളം നമ്മളത് വായിക്കുന്നോ മനസ്സിലാക്കുന്നോ അത്രത്തോളം നമുക്ക് ആരിൽ വിശ്വാസം വന്നുകൊണ്ടിരിക്കും? ഭഗവാനില് വിശ്വാസം വന്നുകൊണ്ടിരിക്കും. ഏതേതപ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേമതം സർവജ്ഞാനവിമൂഢാസ്താൻ വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായിട്ട് ഇനി എന്റെ ഉപദേശങ്ങൾ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ മൂഢന്മാരെന്നും അറിവില്ലാത്തവരും എന്നാണ് പറയുന്നത്. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങൾ വിഫലമാക്കപ്പെടുന്നു. ഭഗവാനിൽ എന്ത് ചെയ്യുന്നില്ല? അറിവില്ലാത്തവര്, മൂഢന്മാര്, അങ്ങനെയുള്ളവര്, ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവര്, അങ്ങനെയുള്ളവർ ആരാണ്? അസൂയാലുക്കളാണ്. അവരൊക്കെ ഭഗവാനെ അവഗണിക്കുന്നവരാണ്. അത്തരത്തിലുള്ളവർക്ക് എന്ത് സാധിക്കില്ല? പൂർണ്ണത നേടാനുള്ള അവസരം അവരെ വിഫലമാക്കപ്പെടാണ് ചെയ്യുന്നത്. അവർക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. അനുസരണ കെട്ട ഒരാൾ എത്ര വലിയവനായാലും ഹൃദയശൂന്യത കൊണ്ട് സ്വന്തം ആത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പരിപൂർണത അയാൾക്ക് ഒട്ടും അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചോ ഒന്നും അറിയാത്തവൻ ഒരിക്കലും എന്ത് സാധിക്കില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. സദൃശ്യം ചേഷ്ടതേ സ്വാസ്യ പ്രകൃതി ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അപ്പൊ ഒരു ജ്ഞാനി പ്രവർത്തിക്കുന്നതും എങ്ങനെയാണെന്ന് പറയണത്? തന്റെ പ്രകൃതിക്ക് അനുസരിച്ചമായിട്ട് തന്നെയാണ് ജ്ഞാനി പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ചാണ് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. നിഗ്രഹം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോ കൃഷ്ണാവബോധത്തില് നമുക്കറിയാം, പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധനാകാതെ ഒരാൾക്കും എന്ത് സാധിക്കില്ല? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല. അങ്ങനെ ഉപേക്ഷിച്ച് ഒരാൾ പെട്ടെന്ന് തന്നെ അതൊക്കെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാൻ അതീന്ദ്രിയവാദിയായി എന്ന് പറയുന്നത് എന്താണ്? അഭിനയമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഒരാൾക്കും പെട്ടെന്ന് എന്ത് സാധിക്കില്ല? ഈ കൃഷ്ണാവബോധം ഉപേക്ഷിച്ച് കൃഷ്ണാവബോധത്തിൽ വന്നു. ഇപ്പൊ നമ്മൾ എന്ത് ഉപേക്ഷിക്കുകയാണ്? നമ്മളെ വിധിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് നിർദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ യോഗിയായി അതീന്ദ്രിയവാദിയായി എന്നൊക്കെ പറയുന്നത് അതെന്താണ്? ശരിക്കും അഭിനയമാണ്. അതായത് ബാഹ്യദൃഷ്ടിയ നമ്മൾ ആരായിട്ട് മാറിയിട്ടുണ്ടാവും? യോഗിയായിട്ടുണ്ടാവും. പക്ഷെ ഉള്ളുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? ഇന്ദ്രിയ സംതൃപ്തി ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പൊ ഒരാൾക്കും പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കില്ല? ഈ പറഞ്ഞ പോലെ വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം മാറ്റി അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ പൂർണ്ണമായിട്ടും മുഴുകാൻ ഒരാൾക്ക് സാധിക്കില്ല. നമുക്കതിന് സമയമെടുക്കും. നമ്മള് നാമം ജപിച്ച് പരിശുദ്ധരായി നാമം ജപിക്കുക, ഭഗവതം ശ്രവിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഇതൊക്കെ ചെയ്ത് പരിശുദ്ധരാകുമ്പോഴാണ് നമുക്ക് എന്തിലേക്ക് വരുന്നത്? കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ കടക്കുന്നത് തന്നെ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? അതിന് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാനും പാടില്ല? വിധിക്കപ്പെട്ട കർമ്മങ്ങളൊന്നും ഉപേക്ഷിക്കാനും നമ്മൾ പാടില്ല. അങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാല് അവരെന്താണ്? അവർ അഭിനയിക്കുന്നവരായിരിക്കും എന്ന് പറയുന്നത്. കാരണം പെട്ടെന്ന് ഒരാൾക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. കുറച്ച് സമയം എല്ലാവർക്കും വേണ്ടിവരും. അഭിനയിക്കെന്ന് പറയാൻ കാരണം അവർ പുറത്തേക്ക് എങ്ങനെയായിരിക്കും? അവർ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചവരാണെന്ന് പറയും. പക്ഷെ ഉള്ളുകൊണ്ട് അവരെങ്ങനെയായിരിക്കും? അവര് അത് ആസ്വദിക്കുന്നവരായിരിക്കും. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ ഗ്രാഹകത്വേഷോ വ്യവസ്ഥിതോ തയോർന വശമാഗച്ഛത് തൗഹസ്യ പരിപന്ഥിനോ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ സംബന്ധികളായിട്ടുള്ള വിഷയങ്ങളോട് നമുക്ക് എന്താണ്? ആസക്തിയും വിരക്തിയും അത് നിയന്ത്രിക്കുന്ന ചില തത്വങ്ങളുണ്ട്.
ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള നമ്മൾ ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ഇതിന്റെ നിയന്ത്രണത്തിൽ നമ്മൾ ആകാൻ പാടില്ല, നമ്മൾ ഇതിന്റെ അധീനതയിലാകാനായിട്ട് പാടില്ല. ഈ ആസക്തിയുടെ വിരക്തിയുടെ ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളിൽ ചില കാര്യങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടാവും, ചില കാര്യങ്ങളിൽ നമുക്ക് വിരക്തി ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരിക്കലും അതിന്റെ അധീനതയിലാവാനായിട്ട് പാടില്ല. കാരണം അതെന്താണെന്ന് പറയുന്നത്, ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ് എന്ത്, ഈ ആസക്തിയും വിരക്തിയും. ഇത് രണ്ടും നമ്മുടെ വിലങ്ങുതടികളാണ് സാക്ഷാത്കാരത്തിന്റെ പാതയിൽ. ഒന്നിനോടും കൂടുതൽ നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഒന്നിനോടും നമ്മൾ കൂടുതൽ വിരക്തി ഉണ്ടാകാനും പാടില്ല. ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. അപ്പൊ ശരീരത്തിന്റെ ഉള്ളിടത്തോളം നമുക്ക് എന്ത് വേണം, ശരീരത്തിന്റെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റണം. നിയമാനുസൃതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങളും ഒരാളെ വഴിതെറ്റിച്ചെന്ന് വരാം. അപ്പൊ നമ്മള് നിയമാനുസൃതമായിട്ട് നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്താൽ പോലും ചിലപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കാം, വഴിതെറ്റാം. ഉദാഹരണം പറയുന്നത്, ഇപ്പൊ രാജവീതികളിൽ വാഹനാപകടം സംഭവിക്കും. നമ്മൾ എത്ര ശ്രദ്ധിച്ച് സൂക്ഷിച്ചു പോയാലും നമുക്ക് എന്ത് സംഭവിക്കാം, ചിലപ്പോ അപകടങ്ങൾ സംഭവിക്കാം. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ നിയമാനുസൃതമായിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചു, നമ്മള് എല്ലാ രീതിയിലും നമ്മൾ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷെ എങ്കിലും ചിലപ്പോ നമുക്ക് എന്ത് സംഭവിക്കാം, അങ്ങനെയുള്ളവർക്കും വഴിതെറ്റാം. പക്ഷെ അവിടെ നമുക്ക് ആരുടെ സഹായം ഉണ്ടാവും, ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഓട്ടോമാറ്റിക്കലി എന്താണ്, അവരതിൽ നിന്ന് കൈപിടിച്ച് കയറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുക, അതുപോലെ തന്നെ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ ഭോഗങ്ങള് നമ്മളെ വഴി തെറ്റിച്ചാൽ തന്നെ നമ്മൾ എവിടേക്ക് വെക്കും, നേർവഴി കൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാസ നിഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോഭയാവഹ. തെറ്റോടുകൂടിയാണെങ്കിലും തനിക്ക് വിധിക്കപ്പെട്ട ചുമതലകൾ നിറവേറ്റുന്നതാണ് അന്യരുടെ കർമ്മങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുകയും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. അപ്പൊ തെറ്റോടുകൂടിയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, നമുക്ക് വിധിക്കപ്പെട്ട കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഓരോരുത്തർ ചെയ്യണം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, അന്യരുടെ കർമ്മങ്ങളെല്ലാം ചുമതലകളെല്ലാം നമ്മൾ നിറവേറ്റേണ്ടത്. അതായത് ഇപ്പൊ നമ്മളൊരു ക്ഷത്രിയനെ ബ്രാഹ്മണനെ എടുത്തു കഴിഞ്ഞാൽ, ഒരു ബ്രാഹ്മണന്റെ വിധിക്കപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് എന്താണ്, അറിവ് പകർന്നു കൊടുക്കുക. ക്ഷത്രിയൻ്റെത് പറഞ്ഞത് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ ക്ഷത്രിയൻ യുദ്ധം ചെയ്യുന്നതിന് പകരം ബ്രാഹ്മണനാണ് യുദ്ധം ചെയ്യുന്നതെങ്കിലോ, ബ്രാഹ്മണന് ഇപ്പൊ ഓരോരുത്തരെ വധിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണൻ അവരെ വധിച്ചു, പ്ലസ് എന്ത് വേണ്ടി വരും, അവരോട് ചെയ്ത തെറ്റിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ടും വരും. കാരണം ക്ഷത്രിയന്റെ ജോലിയാണ് എന്ത്, ഈ യുദ്ധം ചെയ്യാന്നുള്ളത്. ബ്രാഹ്മണന്റെ ജോലി എന്തല്ല, അതല്ല. അപ്പൊ അത് ചെയ്യുന്നത് എന്തായിട്ട് മാറും, പാപമായിട്ട് മാറും. പക്ഷെ ക്ഷത്രിയനാണ് അത് ചെയ്യുന്നെങ്കിലോ, ക്ഷത്രിയന് വിധിക്കപ്പെട്ട ധർമ്മമാണത്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരുടെ ജോലി നമ്മൾ നന്നായിട്ട് ചെയ്യുന്നേക്കാളും നല്ലത് എന്താണ്, നമ്മുടെ ജോലി തെറ്റില്ലാതെ ചെയ്യുന്നതാണെന്നും കൂടി നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭൗതികമായാലും ആധ്യാത്മികമായാലും വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെ ഉറച്ചു നിൽക്കുന്നതാണ് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ രണ്ടു കൂട്ടത്തിലും ഭൗതികമായാലും ശരി ആത്മീയമായാലും ശരി നമ്മൾ എന്ത് ചെയ്തിരിക്കണം, വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാതിൽ തന്നെ ഉറച്ചു നിൽക്കാം, മറ്റുള്ളവരെ അനുകരിക്കാനായിട്ട് പാടില്ല. അതൊക്കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ചന്നപി വാർഷ്ണേയ ബലാദിവാദി നിയോജിത. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, എന്തുകൊണ്ടാണ് ഒരാൾക്ക് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ് ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ പാപം ചെയ്യാനായിട്ട് പ്രേരിതനാകുന്നത്? എന്തുകൊണ്ടാണ്? ഇഷ്ടമില്ലെങ്കിൽ പോലും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറയില്ല, നമ്മുടെ ഉള്ളിരിക്കുന്ന ഭഗവാൻ തന്നെയല്ല നമ്മളെ കൊണ്ട് ഇതും ചെയ്യിക്കുന്നത് അതും ചെയ്യിക്കുന്നത്, പിന്നെ എങ്ങനെ അത് ശരിയാവാന്ന് ചോദിക്കും. നമ്മൾ ചോദിക്കാറുണ്ട് ഇടയ്ക്ക് അല്ലെ. ഇപ്പൊ നമ്മള് എന്താ പറഞ്ഞ, ഇപ്പൊ ഭക്ഷണം ആയാലും നമ്മൾ കഴിക്കുന്നത്, ഇത് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഇതൊക്കെ ചെയ്യിക്കുന്നത് ആരാണ്? ഭഗവാനാണെന്ന്. അല്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. എന്താ ഭഗവാൻ പറയുന്നത് ഇവിടെ? അന്തര്യാമിയായ പരമാത്മാവിൽ പ്രചോദനങ്ങളില്ല, ദുഷ്കർമ്മങ്ങൾ മറ്റൊരു കാരണം കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നില്ല ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പൊ ഈ ദുഷ്പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് എന്താണ്, അതിന് വേറൊരു കാരണമാണ് പറയുന്നത്. എന്താണ് പറയുന്നത് ഇവിടെ? ശ്രീ ഭഗവാനുവാച കാമ ഏഷാ ക്രോധ ഏഷാ രജോ ഗുണാ സമുദ്ഭവഃ മഹാശനോ മഹാപാപ വിദ്യേനാമിഹ വൈരിണം. ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രുവും. ഇവിടെ പറയുന്നത് രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടുണ്ടായത്, പിന്നീട് ക്രോധമായിട്ട് തീരുന്നതുമായിട്ടുള്ള കാമം.
കാമമാണ് എല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഈ ഇഹലോകത്തിലെ ശത്രു ആരാണ്? മഹാപാപമായിട്ടുള്ള ശത്രു എന്ന് പറയുന്നത് കാമമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാം ചെയ്യിപ്പിക്കുന്നത് ആരാണ് ഇവിടെ? കാമം. നമ്മളെ കൊണ്ട് ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ, അതാണ് നമ്മളെ കൊണ്ട് എല്ലാ പ്രവർത്തികളും ചെയ്യിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ്, കാമമാണ്. ഒരു ജീവാത്മാവ് ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുമ്പോൾ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിന്റെ ഫലമായിട്ട് കൃഷ്ണപ്രേമം എന്തായിട്ട് മാറും? കാമമായിട്ട് മാറും. പാല് പുളിരസത്തില് സമ്പർക്കം കൊണ്ട് തൈരാകുന്നത് പോലെ കൃഷ്ണപ്രേമം അവിടെ കാമമായിട്ട് മാറും. എങ്ങനെയാണ് വരുന്നത്? രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ട്. രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. കാമം പ്രേമമായിട്ട് മാറും. കാമം എന്ന് പറഞ്ഞാൽ, പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണ്? കാമം എന്ന് വെച്ചാൽ എന്താണ്? കാമം ആഗ്രഹം. കാമം. കാമം പ്രേമം തമ്മിലുള്ള വ്യത്യാസം എന്താ വരുന്നത്? പ്രേമം ഭക്തി. കാമം പ്രേമം തമ്മിലുള്ള വ്യത്യാസം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ അതെന്താണ്? കാമം, ആഗ്രഹം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കാമം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് പ്രേമം. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പ്രേമം. ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കാമം. ധൂമേനാമ്രിയത്തെ വന്യർയഥാ ദർശോമലേന ച യഥോൽപേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. പുക തീയിന എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ കാമം ആവരണം ചെയ്യുന്നു. ജീവാത്മാവിനെ പല അളവുകളിൽ കാമം ആവരണം ചെയ്യുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് പുക തീയിന എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, പിന്നെ അതുപോലെ തന്നെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ വ്യത്യസ്തമായ അളവുകളില് കാമം ആവരണം ചെയ്യണം. അപ്പൊ നമ്മുടെ ശുദ്ധമായ നമ്മുടെ അവബോധത്തെ ഈ കാമം എന്ത് ചെയ്തു വെച്ചിരിക്കുകയാണ്? കവർ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതില് ഗർഭാശയത്തില് ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറയുമ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ എന്ത് വരുന്നത്? ആ കാമത്തെ ആവരണം ചെയ്തിരിക്കുന്നത്. പിന്നെ അത്തരത്തിലുള്ള ഉദാഹരണം നമ്മൾ പറഞ്ഞത് വൃക്ഷമാണ് അതിന് ഉദാഹരണം പറഞ്ഞത്. പൊടിമൂടിയ കണ്ണാടി എന്ന് വെച്ചാൽ പക്ഷി മൃഗാദികളുടെ, പിന്നെ മനുഷ്യൻ നമ്മൾ എന്താണ്? പുകയ്ക്കുള്ളിലെ തീ. ഇപ്പൊ പുകയ്ക്കുള്ളിൽ തീ എന്ന് പറഞ്ഞാൽ എന്താണത്? പെട്ടെന്ന് തന്നെ അത് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അത് ചെറിയൊരു ആവരണം മാത്രമുള്ള, പെട്ടെന്ന് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് അവിടെ പറയുന്നത്. രണ്ടാമത്തെ പറഞ്ഞ എന്താണ്? പൊടിമൂടിയ കണ്ണാടി. നമുക്ക് അവിടെ എന്ത് വേണം? ഒരു പ്രയത്നം നമുക്ക് അവിടെ ആവശ്യമാണ്. പിന്നെ അതുപോലെ ഗർഭാശയത്തിലുള്ള പറയുന്നതോ, അവിടെ കുറെ നമ്മള് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നടക്കുള്ളൂ. അതിൻ്റെ ഉള്ളില് അടങ്ങിയിരിക്കുകയാണ്. അത് ഒറ്റയ്ക്ക് അതിന് കടക്കാൻ സാധിക്കില്ല. ആ കാലയളവ് കഴിയുമ്പോൾ മാത്രമേ അതിന് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. ആവൃതം ജ്ഞാനമേ തേന ജ്ഞാനിനോ നിത്യ വൈരിന കാമരൂപേണ കൗന്ദേയ ദുഷ്പുരേണ ലേനച്ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവായ കാമത്താൽ വിവേകിശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തത്, ഒരിക്കലും നമുക്ക് എന്ത് സാധിക്കില്ല? തൃപ്തിപ്പെടുത്താനാവില്ല. തീ പോലെ ആളിക്കത്തുന്നതുമായിട്ടുള്ള ശത്രുമായിട്ടുള്ള കാമം, നിത്യശത്രുവാണെന്ന് കാമം. ആ കാമം കൊണ്ട് വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ജീവാത്മാക്കളുടെ അവബോധത്തെയാണ് എന്ത് ആവരണം ചെയ്തിരിക്കുന്നത്? ഈ കാമം ആവരണം ചെയ്തിരിക്കുന്നത്. എന്താ പറയുന്നത്? കത്തിക്കൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് എരുതിയിലേക്ക് എണ്ണ ഒഴിക്കാന്ന് പറയില്ലേ? എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്നത് പോലെയാണ് ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് കാമത്തെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ശമിപ്പിക്കാനായിട്ട് സാധിക്കില്ല. 39 വരെ മതി അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. നിത്തായ് ഗുരുബ്രഹ്മത്തെ ഹരി ഹരി ബോൽ. ക്വസ്റ്റ്യൻസില് 20 വരെ അല്ലെ? കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണാവബോധത്തിലുള്ളവൻ എന്ത് ചെയ്യും? ആഗ്രഹങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ കർമ്മം ചെയ്യുന്നവർ കൃഷ്ണാവബോധമുള്ളവരും കർമ്മം ചെയ്യുന്നു. സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിക്കാൻ ചെയ്യുന്നവർ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്നത് ഭക്തനും.
ഭഗവാനെ അനുഷ്ഠിക്കാൻ വേണ്ടി ചെയ്യുന്നു. ഉള്ളയാൾ അതിന്റെ വളർച്ചയ്ക്ക് അരുതാത്തതായി ഒരു കർമ്മവും ചെയ്യുകയില്ല. നിങ്ങളൊന്ന് ഫൈനലായിട്ട് വെച്ചിട്ട് പറഞ്ഞേ എന്താണ് ഉത്തരം എന്നുള്ളത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളുടെ കർമ്മം ചെയ്യുന്നത് ഭഗവത്ഗീത ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ കൃഷ്ണാവബോധമുള്ളവൻ അതിന്റെ വളർച്ചയ്ക്കായി ഒരു കർമ്മവും ചെയ്യില്ല. എന്നാൽ അതില്ലാത്തവൻ ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യും. അതായത് ആഗ്രഹങ്ങളുടെ കാര്യത്തിലും കർമ്മത്തിന്റെ കാര്യത്തിലാണ് എന്ത് വ്യത്യാസം നിൽക്കുന്നത്? ഈ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയും ശാരീരിക ബോധത്തിലുള്ള വ്യക്തിയും അല്ലെ, കർമ്മങ്ങൾ ചെയ്യുന്നതും ആഗ്രഹങ്ങളും എന്താണ്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് എല്ലാം ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കും ചെയ്യുന്നത്. ശാരീരിക ബോധത്തിലുള്ള ചെയ്യുന്ന കർമ്മങ്ങളും ആഗ്രഹങ്ങളും ആരുടെയാണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതാണ് വ്യത്യാസം. ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങൾ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ ഇത് അറിയുന്നവരാണ് തത്വവിത്ത് എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയ സംബന്ധമായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും ഉണ്ടാവാൻ പാടില്ല.